സുഹൃത്തുക്കളെ നമസ്കാരം. ഓം തത്സത്. ശ്രീമദ് ഭഗവത്ഗീത ഭാഷ്യഭാഷാഗാനം 18-ാം അധ്യായം മോക്ഷസന്യാസയോഗം. ശ്ലോകം 31. യയാ ധർമ്മമധർമ്മം ച കാര്യം ചാകാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധിഃ സാ പാർത്ഥരാജസി. ഭാഷ്യം. യാതൊരു ബുദ്ധിയാലെ ശാസ്ത്രോക്തം ചൊല്ലും തള്ളും കാര്യാകാര്യങ്ങളാലെ അർത്ഥവും അനർത്ഥവും നേരായിട്ടല്ലാതുള്ള ബുദ്ധിയാൽ സന്ദേഹത്താൽ ധരിപ്പതായ ബുദ്ധി രാജസമതു പാർത്ഥ. ശ്ലോകം 32. അധർമ്മം ധർമ്മമിതി യാ മന്യതേ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ്ച ബുദ്ധിഃ സാ പാർത്ഥ താമസി. ഭാഷ്യം. ശാസ്ത്രോക്തമധർമ്മത്തെ ധർമ്മമെന്നായി കാണും. ശാസ്ത്രോക്തം ധർമ്മത്തിനെ മറിച്ചധർമ്മമെന്നും അറിവിന്നാധാരമാം സമസ്തം വസ്തുക്കളും തമസാവൃത ബുദ്ധി വിരുദ്ധമേവം കാണും. ശ്ലോകം 33. ധൃത്യായയാ ധാരയതേ മനഃ പ്രാണേന്ദ്രിയക്രിയാഃ യോഗേന വ്യഭിചാരിണ്യാ ധൃതിഃ സാ പാർത്ഥ സാത്വികീ. ഭാഷ്യം. യമനിയമാദിയാൽ ബുദ്ധി ഏകാഗ്രമാക്കി അന്തർമുഖവുമാക്കി ധരിപ്പതേതു ബുദ്ധി. ചിത്തവും പ്രാണാദികൾ ഇന്ദ്രിയ വ്യാപാരങ്ങൾ നിത്യേന വീണ്ടടക്കി സിദ്ധി കൈവരിപ്പവൻ. ബ്രഹ്മത്തിൻ ജ്യോതിസിങ്കൽ തൈലധാര പോൽ ധ്യാനം ബ്രഹ്മലീനമായുള്ള ധൃതി സാത്വികം പാർത്ഥ. ശ്ലോകം 34. യയാതു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേ അർജുന പ്രസംഗേന ഫലാകാംക്ഷി ധൃതിഃ സാ പാർത്ഥരാജസി. ഭാഷ്യം. പുരുഷാർത്ഥങ്ങളിലെ ധർമാർത്ഥകാമങ്ങളെ നിത്യേനയൊക്കുന്നത്രയാർജിപ്പാനുറപ്പതാം പുരുഷധൃതിയേതാൽ ആർത്തിയാൽ ധരിപ്പതാം സത്യമായി തക്കം വന്നു ചേരുന്നതവ്വിലൊക്കെ കൃത്യമായതിൻ ഫലം കൈവരാൻ കാമിപ്പതാം അത്തരം ധൃതി പാർത്ഥ രാജസമെന്നുരപ്പു. ശ്ലോകം 35. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതിഃ സാ പാർത്ഥ താമസി. ഭാഷ്യം. കാര്യവും അകാര്യവും ഉരുത്തിരിയാത്തതാം പാതിരാക്കൂരിരുളാം തമസിൻ പുകപറ്റി യാതൊരു ദുർബുദ്ധിയാൽ കേവലം നീണ്ടുറക്കം വ്യാകുലനായിരിപ്പും ദൈന്യവും ഭയങ്ങളും മാദകശീലങ്ങളും കൈവിടാൻ കഴിയാത്തതായൊരു ധൃതിയതു താമസം തന്നെ പാർത്ഥ. ശ്ലോകം 36. സുഖം ത്വിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാദ്രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ശ്ലോകം 36. സുഖം ത്വിദാനീം ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസാദ്രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ശ്ലോകം 37. യത്തദഗ്രേ വിഷമിവ പരിണാമേ അമൃതോപമം തത്സുഖം സാത്വികം പ്രോക്തമാത്മബുദ്ധിപ്രസാദജം. ഭാഷ്യം. ത്രിഗുണഭേദത്തിനാൽ ത്രിവിധം സുഖം ചൊല്ലാം നീയതു കേട്ടിടുകി എന്നിലേ നിന്നായിപ്പോൾ അന്തമില്ലാതെ സുഖം നേടുന്നിതഭ്യാസത്താൽ അനന്തം സുഖം നേടാൻ ശമദമാദിജ്ഞാനം. അനന്തം സുഖം നേടാൻ ശമദമാദിജ്ഞാനം അജയ്യം വൈരാഗ്യവും സംസാരത്തിങ്കൽ കാമ്യം യോഗത്തിൻ മുറകളാം ധാരണാധ്യാനാദിയിൽ ഭോഗത്തിൻ സുഖലബ്ധിക്കുള്ള പോതല്ലായാസം ആരംഭമാമലകം പോലതാൻ കയർപ്പേറും ആരംഭം വിഷതുല്യം നേരിടാനറപ്പേറും അന്തിമം മധുരിക്കും മുന്തിരിച്ചാറെന്ന പോൽ അന്തമില്ലാത്ത ആനന്ദം അമൃതിനൊക്കും സുഖം ആത്മവിഷയബുദ്ധി തെളിപ്പൂ സത്വദീപം ആത്മജ്ഞാനാർത്ഥിക്കുള്ള സത്യമാർഗത്തിൻ ദീപം ആത്മാവ് സ്വയം ജ്യോതിസ്സതു സാത്വികം സുഖം. ശ്ലോകം 38.
വിഷയേന്ദ്രിയ സംയോഗാദ്യത്തദഗ്രേ അമൃതോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസം സ്മൃതം. ഭാഷ്യം. നാരീനരസംഭോഗം വിഷയേന്ദ്രിയങ്ങളാൽ ആദിയിൽ നൈമിഷികമമൃതോപമം സുഖം അന്തിമം വിഷതുല്യം വിഷയസുഖമതു സ്വന്തമാം ബലം വീര്യം വർണ്ണവും ധനം ബുദ്ധി നരനിൽ നശിപ്പിക്കുമെന്നല്ല ധർമ്മമെന്നാൽ നരകതിര്യഗ്ജന്മം ഗതിരാജസം സുഖം. ശ്ലോകം 39. യദഗ്രേ ചാനുബന്ധേ ച സുഖം മോഹനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോത്ഥം തത്താമസമുദാഹൃതം. ഭാഷ്യം. ആദ്യന്തമാത്മാവിങ്കൽ ചിത്തത്തിൽ ബുദ്ധിയിലും അജ്ഞാനമോഹങ്ങളാൽ നിദ്രയുമാലസ്യവും അറിവിൻ വൈരുദ്ധ്യവും തമസിന്നിരുളാണ്ട സുഖത്തിൻ ഭാവമെന്നു ധരിക്ക ധനഞ്ജയ. ശ്ലോകം 40. ന തദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സത്വം പ്രകൃതിജൈർമുക്തം യദേഭിഃ സ്യാത് ത്രിഭിർഗുണൈഃ. ഭാഷ്യം. പ്രകൃതിജന്യമത്രേ സത്വം രജസ്തമസും പ്രകൃതിമുക്തമായി ത്രിഗുണങ്ങളിൽ നിന്നും സ്വതന്ത്രമായ സൃഷ്ടി നരദേവാദിലോകമൊരിടത്തില്ല പാർത്താൽ സ്ഥാവരം ജംഗമവും പ്രപഞ്ചവസ്തുവാകെ ത്രിഗുണാത്മകം തന്നെ പ്രത്യേകമോരോ ഗുണം മുഖ്യമായിരിപ്പതാം വർണ്ണിതമായിങ്ങനെ സമസ്തം സംസാരവും നിർണയമായി തീർന്നു സമസ്തം ത്രിഗുണത്താൽ മായാകൽപ്പിതമാകും സംസാരാനർത്ഥം സർവം മാമരരൂപമാകും സംസാരാശ്വത്ഥമരം അസംഗമാത്മജ്ഞാന വാളിനാൽ മുറിച്ചിടാൻ അരുളിയിടിനാൻ മുന്നം ചുരുക്കി ചൊല്ലുന്നിനി സംസാരം നിവർത്തിപ്പാൻ പുരുഷാർത്ഥത്തെ നേടാൻ സന്യാസയോഗത്തിനാൽ സർവഗീതാർത്ഥമീശൻ. സുഹൃത്തുക്കളെ, തുടർച്ചയുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.